ചുൻ ചുൻ മാരു. ഹലോ ഗായ്സ്, എല്ലാവർക്കും മല്ലുവാണ് മെട്രോക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അറ്റാക്ക് ഓൺ ടൈറ്റൻ എന്ന അനിമയിലെ മെയിൻ ക്യാരക്ടറായ എറിൻ യേഗറിനെ കുറിച്ചാണ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇൻട്രോ. എറിൻ്റെ അമ്മ പറയുന്നത് എറിൻ എപ്പോഴൊക്കെ കള്ളം പറയുമോ അപ്പോഴൊക്കെ എറിൻ്റെ മുടി നല്ലതുപോലെ ചുമക്കും എന്നാണ്. അറ്റാക്ക് ഓൺ ടൈറ്റൻ എന്ന അനിമയുടെ സൃഷ്ടാവായ ഇഷിമിയയുടെ എഡിറ്റർ ഒരു പത്രസമ്മേളന വേളയിൽ ഇങ്ങനെ പറയുകയുണ്ടായി. ഇഷിമിയ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് കഥയുടെ തുടക്കത്തിൽ തന്നെ എറിന് ബോധ്യമുണ്ടായിരുന്നു താൻ ഒരു ടൈറ്റൻ ആണെന്ന്. പിന്നെ മുമ്പോട്ട് പോയപ്പോൾ ഇഷിമിയ തന്നെ ഈ ആശയം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ആർമൻ പറയുന്നതനുസരിച്ച് 104-ാമത് പരിശീലന സൈന്യ ഭാഗത്തിൽ എറിൻ ഉണ്ടായിരുന്ന സമയത്ത് അവൻ്റെ എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന കോപത്തിൻ്റെ ഫലമായി ആത്മഹത്യ പ്രവണതയുള്ള മരത്തലയൻ അല്ലെങ്കിൽ മണ്ടൻ എന്നാണ് എല്ലാവരും അവനെ വിളിച്ചിരുന്നത്. ടർക്കിയിൽ നിന്നാണ് എറിൻ യേഗർ എന്ന നാമം ഉത്ഭവിച്ചിരിക്കുന്നത്. ടർക്കിഷിലെ എറിൻ എന്ന വേർഡിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹോളി പേഴ്സൺ, സെയിൻ്റ്, അതായത് വിശുദ്ധൻ എന്നാണ്. ഹും ഹൂ റീച്ചസ് ഓർ മെച്ചുവേഴ്സ് ടു ബിക്കം സെയിൻറ്റ്, അതായത് ജ്ഞാനിയാവാൻ പ്രാപ്തിയുള്ള ഒരുവൻ എന്നതാണ് എറിൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ജർമ്മനിലെ ഏഗ എന്ന വാക്കിൻ്റെ അർത്ഥം വേട്ടക്കാരൻ എന്നാണ്, അതായത് ഹണ്ടർ. ടൈറ്റിൽ ഹണ്ടർ എന്ന അർത്ഥം വരുന്ന ഓൺയേഗ എന്ന വേർഡിൽ നിന്നുമാണ് എറിൻ യേഗർ ഉണ്ടായത്. ഇനി നമുക്ക് എറിൻ്റെ റാങ്കിനെ കുറിച്ച് നോക്കാം. മൽപ്പിടുത്തത്തിൽ എറിന് 10-ൽ 9 റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. കാര്യങ്ങൾക്കൊക്കെ തുടക്കമിടുന്നതിന് എറിന് കിട്ടിയിരിക്കുന്നത് 10-ൽ 10 മാർക്കാണ്. സംഘടിത പ്രവർത്തനത്തിൽ എറിന് കിട്ടിയിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 10-ൽ 5 ആണ്. ഏറ്റവും കുറവ് കിട്ടിയിരിക്കുന്നത് വൈപുണ്യത്തിലാണ്, 10-ൽ 3. പലർക്കും ഓർമ്മ വേണം എറിൻ്റെ ടൈറ്റൻ ഫോമിൽ എറിനെ ഒരു വലിയ പാറ പൊക്കി ആ വലിയ ഹോൾ അടയ്ക്കുന്നൊരു രംഗമുണ്ടല്ലേ. അപ്പം ഈ രംഗം ഓർമ്മിപ്പിക്കുന്നത് ഗ്രീക്ക് പുരാണത്തിലെ ടൈറ്റൻ അറ്റ്ലസ് എന്ന ദൈവം ആകാശഗോളം, അതായത് ഭൂമിയെ തൻ്റെ തോളിൽ താങ്ങി നിർത്തുന്ന ഒരു രംഗത്തെയാണ്. നമുക്ക് എറിൻ്റെ ടൈറ്റൻ രൂപത്തിൽ എറിന് 3 കൺപോളകളുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. കണ്ണിൻ്റെ ഒരു പാളി പോലെ കാണപ്പെടുന്ന ഈ ഭാഗത്തിന് പറയുന്ന പേരാണ് നിക്റ്റേറ്റേറ്റിംഗ് മെംബ്രെയിൻ. ഇതിന് കണ്ണിന് കൂടുതൽ സംരക്ഷണം നൽകുവാനായിട്ട് സാധിക്കുന്നു. ഏറ്റവും കൂടുതൽ ടൈറ്റൻസിനെ കൊന്ന ഖ്യാതി എറിൻ്റെ പേരിലാണ് ഉള്ളത്. എറിൻ ഒരേ ഒരു ടൈറ്റനെ മാത്രമേ തൻ്റെ മനുഷ്യരൂപത്തിൽ കൊന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം തൻ്റെ ടൈറ്റൻ രൂപത്തിലാണ്. മനുഷ്യരൂപത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ടൈറ്റൻസിനെ കൊന്നത് മിക്കാസയാണ്. എറിൻ്റെ പരിശീലന കാലഘട്ടത്തിൽ എറിന് തൻ്റെ പരിശീലകർ നൽകിയിരിക്കുന്ന ഗ്രേഡാണ് എ. ഒരു വ്യക്തിയുമായിട്ടുള്ള നേർക്കുനേരുള്ള പോരാട്ടത്തിൽ എറിൻ ഇവരുടെ എല്ലാം പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് 104-ാമത് സൈനിക പരിശീലന വിഭാഗത്തിൻ്റെ ഏറ്റവും നല്ല യോദ്ധാവായിട്ട് എറിന് മാറാൻ കഴിഞ്ഞത്. ഇതിൽ 2-ാം സ്ഥാനം മിക്കാസയ്ക്കാണ്. എറിനുള്ള ഒരേ ഒരു പോരായ്മ എന്ന് പറയുന്നത് എറിൻ രോഷാകുലനാകുമ്പോൾ തൻ്റെ മനോവികാരം കൈവിടുന്നു എന്നുള്ളതാണ്. പിന്നെ രസകരമായിട്ടുള്ള ഫാക്റ്റ് എന്ന് പറയുന്നത് എറിൻ ഉൾപ്പെടെയുള്ള AOT-യിലെ മറ്റ് കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് പല പെർഫ്യൂം കമ്പനീസും അവരുടേതായിട്ടുള്ള പെർഫ്യൂംസ് ഇറക്കിയിരുന്നു. എറിൻ്റെ പെർഫ്യൂം സ്മെല്ലെന്ന് പറയുന്നത് സ്ട്രോങ് സിട്രസും പാഷനേറ്റ് സ്പൈസും ആണ്. ജപ്പാനിലെ മിഡിൽ വെയ്റ്റ് മിക്സഡ് മാർഷൽ ആർട്ടിസ്റ്റായ ഊഷി അക്കാമെ എന്ന വ്യക്തിയുടെ ശരീരഘടനയാണ് എറിൻ്റെ ടൈറ്റൻ ഫോമിന് നൽകിയിരുന്നത് എന്ന് ഇഷിമിയ ഇടയ്ക്ക് ഒരു പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഓക്കെ ഗായ്സ്, അപ്പം ഇതൊക്കെയാണ് AOT-യിൽ എറിൻ യേഗർ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ചില സവിശേഷതകൾ. ഇതുപോലെ എറിൻ യേഗറിൻ്റെ തന്നെ അടുത്ത ഒരു വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ഇറക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ള മിക്ക അനിമകളുടെയും അത് ഹെറം ഉൾപ്പെടെയുള്ള മിക്ക അനിമകളുടെയും ക്യാരക്ടർ ഡീറ്റെയിൽസ് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ ഇടുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു ഒരു
അനിമയെക്കുറിച്ച് നമ്മളിപ്പോൾ ഒരു ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക അല്ലെങ്കിൽ ഷോർട്ടായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നതിനും കാട്ടി ഓരോ ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇത്തിരി സ്പോയിലിംഗ് ആണെങ്കിൽ പോലും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് പറയുമ്പോൾ ആൾക്കാർക്ക് ആ ഈ ക്യാരക്ടർ കൊള്ളാം അല്ലെങ്കിൽ ഈ ക്യാരക്ടറിൻ്റെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ഐഡിയ കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ചിലവർക്ക് ആ അനിമയെ ഇഷ്ടപ്പെടാനുള്ളൊരു അപ്പോൾ സ്റ്റോറി എന്നതിലുപരി ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ക്യാരക്ടറിൻ്റെ ഡിസൈൻ എന്നൊക്കെ നമ്മൾ അങ്ങനെയുള്ള ഫാക്ട്സൊക്കെ നമ്മൾ കൂട്ടിക്കൊണ്ടുവരുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുകയും ആ അനിമയെ കാണുകയും ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഓരോരുത്തർക്ക് ഈ അനിമയെ റെക്കമെൻഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പുതിയ ടാക്റ്റിക്കാണ് ഇത്, എൻ്റെ അല്ല, മറ്റ് മെയിൻസ്ട്രീം യൂട്യൂബേഴ്സ് ഉപയോഗിക്കുന്നതാണ്, ഞാൻ അവരൊന്ന് കടമെടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിൽസും ഞാൻ ചുവടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, എന്ത് സംശയം വേണോ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനിമകളുടെ ഏതെങ്കിലും ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ആ ക്യാരക്ടറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് അനിമ ആയിക്കോട്ടെ നിങ്ങളെനിക്ക് റെക്കമെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെനിക്കത് ജീവനെ നീ ഇത് കാണുക എന്നിട്ട് നിനക്കത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ റെക്കമെൻഡ് ചെയ്യുന്ന റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ എനിക്ക് ഡബ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുക. അപ്പം ആ അനിമകളെ ഞാൻ തീർച്ചയായിട്ടും ഞാൻ കാണുകയും, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ആ അനിമകളുടെ ഡീറ്റെയിൽസ് ഞാൻ അപ്പോഴേ ഞാനത് സോർട്ട് ഔട്ട് ചെയ്ത് വരും ദിവസങ്ങളിൽ ലേറ്റ് ആവുമെങ്കിലും ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ജിബിൻ സൈനിങ് ഔട്ട് ഫ്രോം മല്ലു അനിമ ടോക്സ്. സൈനര ആരാരാ. വീഡിയോ കണ്ടതിന് നന്ദി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മല്ലു അനിമ ടോക്സ് എന്ന ഈ ചാനൽ.